സീരിയൽ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് മനസ്സിനക്കരെ. വളരെയധികം പ്രേക്ഷക സ്വീകാര്യതയാണ് ഈ പരമ്പരയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാവ്യ പ്രണയിച്ചതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും അഭിയെയാണെങ്കിലും കാവ്യക്ക് വിവാഹം കഴിക്കേണ്ടി വന്നത് ആദർശിനെയാണ്. എങ്കിലും അഭിയും കാവ്യയും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നാണ് കാവ്യ ആഗ്രഹിക്കുന്നത്. അഞ്ജലിക്ക് എന്ത് പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാൻ കാവ്യ ഉണ്ടാകും. അതുപോലെ തന്നെ കാവ്യക്ക് എന്ത് പ്രശ്നം വന്നാലും പരിഹരിക്കാൻ അഞ്ജലിയും ഉണ്ടാകും. ഇവരുടെ ആത്മാർത്ഥമായ സൗഹൃദമാണ് ഈ സീരിയലിന്റെ പ്രത്യേകത. മനസ്സിനക്കരെ സീരിയൽ ലൊക്കേഷനിൽ നിന്നും ജയുടെയും ആരതിയുടെയും റിനീഷയുടെയും ഏറ്റവും പുതിയ റീൽസ് വീഡിയോ ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.